കണ്ണൂരിൽ മാരക മയക്കുമരുന്ന് പിടിച്ച കേസിൽ നൈജീരിയൻ സ്വദേശിയായ യുവതി ഉൾപ്പെടെ മൂന്ന് പേർ കൂടി അറസ്റ്റിൽ. ഇതോടെ ഈ കേസിൽ 9 പേർ അറസ്റ്റിലായി. കണ്ണൂരിൽ നിന്നും എംഡിഎംഎ ഉൾപ്പെടെയുള്ള മയക്കുമരുന്നുകൾ പിടികൂടിയ സംഭവത്തിലാണ് അന്താരാഷ്ട്ര ബന്ധം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നൈജീരിയൻ സ്വദേശിയായ വിദ്യാർത്ഥിനി ഉൾപ്പെടെ മൂന്ന് പേർ കൂടിയാണ് അറസ്റ്റിലായത്. നൈജീരിയയിലെ അബൂജ സ്വദേശി പ്രൈസ് ഒട്ടോണിയെ, കണ്ണൂർ സിറ്റി മരക്കാർക്കണ്ടിയിലെ ജനീസ്, അണ്ടത്തോട് അനുഗ്രഹയിൽ മുഹമ്മദ് ജാബിർ എന്നിവർ കൂടി അറസ്റ്റിലായതോടെ കേസിൽ പിടിയിലായവരുടെ എണ്ണം 9. ബംഗളൂരുവിൽ നിന്നുമാണ് നൈജീരിയൻ വിദ്യാർത്ഥിനിയെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. കേസിലെ മുഖ്യപ്രതിയായ നിസാം ഇവർക്ക് പണം ബാങ്ക് അക്കൗണ്ട് വഴി കൈമാറിയതായി അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. എന്നാൽ തന്റെ അക്കൗണ്ട് വഴി നടന്ന ഇടപാടുകളെ കുറിച്ച് അറിയില്ലായിരുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന് യുവതി നൽകിയ മൊഴി. നിസാം അയച്ചു നൽകിയ തുക ഇവർ നൈജീരിയൻ സ്വദേശിക്ക് ഗൂഗിൾ പേ വഴി കൈമാറിയിട്ടുണ്ടെങ്കിലും അത് മയക്കുമരുന്ന് ഇടപാടുമായി ബന്ധപ്പെട്ട പണമാണെന്ന് അറിഞ്ഞിരുന്നില്ലെന്നാണ് നൈജീരിയൻ യുവതി നൽകിയ മൊഴിയെന്നാണ് സൂചന. എന്നാൽ ഈ വിദ്യാർത്ഥിനിയുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് നൈജീരിയൻ സ്വദേശികൾ മുങ്ങിയതായാണ് അറിയുന്നത്. സാധാരണ മുഖ്യകണ്ണികളിലേക്ക് എത്താത്ത അന്വേഷണം യഥാർത്ഥ പ്രതികളിലേക്ക് എത്തുന്നത് വൻ മയക്കുമരുന്ന് റാക്കറ്റുകളെ പിടികൂടാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് നൽകുന്നത്. കണ്ണൂർ സിറ്റി ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ സമയോചിത ഇടപെടലിലൂടെയാണ് മയക്കുമരുന്ന് കേസിൽ സുപ്രധാന വഴിത്തിരിവുണ്ടായത്. ഗ്രാമികരുസ് കണ്ണൂർ.